പെട്രോൾ പമ്പിൽ നിന്ന് സിമ്മ് വാങ്ങിക്കാതെ നേരെ വിട്ടു. നമുക്ക് പോകുന്ന വഴിയിൽ എക്സ്പ്രസ് ഹൈവേയിലേക്ക് കയറാനുള്ള എക്സിറ്റ് കാണാം. പക്ഷേ ഞാൻ അങ്ങനെയല്ല പോകുന്നത്. ഞാൻ നേരെ പോയി അക്കർ റൗണ്ട് അബൌട്ട് എത്തി. അവിടുന്ന് സിമ്മ് വാങ്ങിക്കാൻ കടയിൽ ചോദിച്ചപ്പോൾ വെറും 2 റിയാലിന് 2 GB 75 ലോക്കൽ കോൾസ് അവൈലബിൾ ആയിട്ടുള്ള സിമ്മ് കിട്ടി. അപ്പോൾ അതും എടുത്ത് പിന്നെ ഒരു നല്ല കറക്ക് ചായയും കുടിച്ച് അങ്ങനെ ഷിനാസ്, സൊഹാർ, മുസന്ന അങ്ങനെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. ത്രൂ ഔട്ട് റോഡിൻ്റെ 2 സൈഡിലും ഷോപ്പുകളും ഒക്കെ ആയിട്ട് നല്ല രസമായിട്ടുള്ള റൂട്ടാണത്. എക്സ്പ്രസ് ഹൈവേയിൽ പക്ഷേ ഇങ്ങനെ ആയിരിക്കില്ല. വിലായത്ത് സുവൈക്ക് എത്തി. സുവൈക്കിൽ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അവനെ സന്ദർശിച്ചിട്ട് നമുക്ക് പോവാം. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി മസ്കത്തിലേക്കാണ് പോകുന്നത്. എയർപോർട്ടിൽ അവർ ഇറങ്ങുന്ന സമയത്തിന് അനുസരിച്ച് ഞാൻ എയർപോർട്ടിലേക്ക് എത്തി. നമുക്ക് ഇവിടെ വിസ ഓൺ അറൈവൽ ഉണ്ടെങ്കിലും ഇപ്പോൾ സ്പോൺസർഷിപ്പിലുള്ള ആളുകൾ വരുമ്പോൾ വിസ ചോദിക്കുന്നുണ്ട് എന്നുള്ളൊരു അറിവ് കിട്ടിയ അടിസ്ഥാനത്തിൽ നമ്മൾ ഒമാൻ്റെ 10 ഡേയ്സിൻ്റെ വിസ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്. നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകൾ ഒമാൻ ഓൺ അറൈവൽ വിസ ഉള്ളതുകൊണ്ട് ഈ വഴി വന്നിട്ടുണ്ട്.